ഇന്നത്തെ എൻ്റെ വീഡിയോ കംപ്രസർ ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ ചില ആവശ്യങ്ങൾക്കും ചെറുതായിട്ട് ചില്ലറ പണികൾക്കും ഒക്കെ നമുക്ക് തന്നെ ചെയ്യാം. ഞാൻ ഇതിനു മുമ്പ് 2 വീഡിയോ ചെയ്തിരുന്നു. അത് കംപ്രസർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ലളിതമായ രീതിയിൽ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അപ്പം കംപ്രസർ എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നും വേണ്ട. ഒരു സെക്കൻഡ് കംപ്രസറാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് സെക്കൻഡ് കംപ്രസറൊക്കെ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ ഉപയോഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. 5000-നും 10,000-നും ഇടയ്ക്കുള്ള വിലയ്ക്ക് ഒരുമാതിരി നല്ല കംപ്രസർ നമുക്ക് കിട്ടും. അതുപോലൊരു കംപ്രസർ ഉപയോഗിച്ചുള്ള പെയിൻറ്റിൻ്റെയാണ് ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ എന്താണ് ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് തൊട്ട് ഞാൻ കാണിക്കാം. ഈ കാണുന്നതാണ് കംപ്രസർ. ഈ കംപ്രസറിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കറണ്ടുമായിട്ട് കണക്ഷൻ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ പെയിൻറ്റ് അല്ലെങ്കിൽ എയർ എടുക്കുന്ന സമയത്ത് അത് കുറയുന്നതനുസരിച്ച് മീറ്റർ ഉണ്ടോ, കുറയുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. ആ സംവിധാനം ഇതാണ്. ഈ ചുമല നോബ് ഈ കാണുന്നതാണ് എൻ്റെ സ്വിച്ച്. ഇത് നമ്മൾ ഓൾറെഡി താഴ്ത്തി വെച്ചിരിക്കുവാണ്. അത് ഓഫാകുന്ന സമയത്ത് ഇവിടെ പൊങ്ങി വരും, പിന്നെ താഴ്ത്തി വെച്ചാൽ മതി. അപ്പോൾ കാറ്റ് കുറയുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക് സ്വിച്ചാണ്. 2 മീറ്റർ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പുറത്തേക്ക് 2 വാൽവ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യാനും ഒന്ന് കാറ്റടിച്ച് ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് പെയിൻറ്റ് ചെയ്യാനും മറ്റുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിടിക്കുന്ന നോബാണ്. ഇതാണ് എൻ്റെ പ്രഷർ കൊണ്ട് വർക്ക് ചെയ്യുന്ന സ്വിച്ചാണ്. ഇത് അതിൻ്റെ ഇതിനകത്ത് ഓയിൽ ഒഴിക്കുന്ന സ്ഥലമാണ്. ഇതിനകത്ത് ഒഴിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ചില ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു മീറ്റർ ഇതാണ്. ഇത് ഫുള്ളായിട്ട് ഇച്ചിരി കറുത്ത കളറാണ്. കറുത്ത കളർ കൂടിപ്പോയി കഴിയുമ്പോൾ നമ്മളത് ചേഞ്ച് ചെയ്യണം. മുകളിൽ ശകലൊരു ഗ്യാപ്പിൽ നമുക്ക് കാണാം. ഇതിൽ നോക്കുമ്പം ഓയിൽ ഒത്തിരി കറുത്ത് പോകുന്ന സമയത്ത് നമ്മൾ ചേഞ്ച് ചെയ്യണം. നമുക്ക് തന്നെ ചേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ആ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നട്ടുണ്ട്. ഈ കാണുന്ന നട്ടങ്ങ് അഴിച്ചാൽ മതി. അഴിച്ചിട്ട് നമുക്ക് ഇതിലെ പഴയ ഓയിൽ കളഞ്ഞിട്ടതിന് ശേഷം പുതിയ ഓയിൽ നമുക്ക് തന്നെ നിറയ്ക്കാം. ഇതാണ് നമ്മൾ ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അടപ്പ്. ഇത് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്. ചെറിയ 2 ഹോളുണ്ട്, അത്യാവശ്യം എയർ കയറാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൂടാതെ ഇതിന് എയർ ഫിൽറ്ററുണ്ട്. ഈ കാണുന്നതാണ് എയർ ഫിൽറ്റർ. ഇത് നമ്മൾ വല്ലപ്പോഴൊക്കെ എടുത്ത് നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഇത് തുറന്നാൽ മതി. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാം. അതിനകത്ത് ചെറിയ റൗണ്ടായിട്ടുള്ള ഒരു സ്പോഞ്ച് പോലുള്ള സ്പോഞ്ചാണ് ഇരിക്കുന്നത്. അത് നമുക്ക് തന്നെ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കൂടെ സ്മൂത്തായിട്ട്. ഇതിന് പ്രധാനമായിട്ടും വേണ്ടത് പിസ്റ്റൻ്റെ ഇതിൻ്റെ എയറാണ്. അപ്പോൾ എയർ നല്ല ക്ലിയറായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള എയർ ഫിൽറ്ററാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതുകൂടാണ്ട് ഇതിൻ്റെ പുറകിലൊരു ഫാനുണ്ട്. ആ ഫാൻ നോർമലി വർക്ക് ചെയ്യും. അപ്പോൾ അതിലെ ഒന്നും കയറി പോകാണ്ടിരിക്കാനും വർക്ക് ചെയ്യുന്ന സമയത്ത് കുഞ്ഞു പിള്ളേരൊക്കെ കൈയിടാണ്ടിരിക്കാനും മറ്റുമൊക്കെ ആയിട്ടുള്ളൊരു ഗ്രില്ലാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് പൊട്ടിപ്പോയതുകൊണ്ടാണ് വേറെ ഗ്രില്ല് അവിടെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് 2 HP ആണ് ഇതിൻ്റേത് പവർ. കൂടാതെ ഇത് 25 ലിറ്ററോളം നമുക്ക് എയർ ഇതിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ വർക്കുകൾക്കൊക്കെ നല്ലതാണ്. അത് ഉപയോഗിച്ചുള്ള പ്രവർത്തനമാണ്. അത് വെച്ച് പെയിൻ്റ് അടിച്ച് ഒന്ന് തുടങ്ങുവാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. പന്നി കൊണ്ടുവരേ